കഥ കോയിത്തേയം. കഥാരചന ജയൻ കോടന്നൂർ. കോയി ബാലേട്ടൻ്റെ കോഴിക്കോട്ടിൽ നിന്നും കോയിച്ചക്കൻ തുറിച്ചു നോക്കി. കോയിക്കാവിൽ തല കീഴായി തൂക്കിയിട്ട കോയിയേട്ടന്മാരെ തുലാപ്പത്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പേടിയാണ്. നിങ്ങളുടെ ദൈവങ്ങൾക്ക് ഞങ്ങളുടെ ചങ്കിലെ ചോര കൊണ്ട് കുരുതി തീർക്കണം. പാവം ഞങ്ങള് ഒന്നുറക്കെ കൂവാൻ പോലും കഴിയാതെ തല കീഴായി പള്ളിയറയുടെ ഇരുമ്പ് കമ്പിയിൽ വവ്വാലുകളെ പോലെ. കോയി ബാലേട്ടൻ്റെ കോയിച്ചക്കൻ വളർന്നു കൂവാൻ തുടങ്ങി. രാവിലെ ബാലേട്ടനെയും മക്കളെയും പതിവായി കോവി ഉണർത്തി. അങ്ങകലെ കരുവള്ളൂർ രാജന്റെ അനൗൺസ്മെന്റ് കേൾക്കാം. ഭക്തജനങ്ങളെ, ചിരപുരാതനവും ചരിത്രപ്രസിദ്ധവുമായ കോയിക്കാവിൽ തുലാവം 15, 16 തീയതികളിൽ കളിയാട്ട മഹോത്സവം നടക്കുകയാണ്. തുലാവം 16-ന് പുലർച്ചെ കാവിലമ്മയുടെ തിരുമുടി ഉയരുകയാണ്. എവിടെ നോക്കിയാലും രാജേട്ടൻ്റെ ഗാംഭീര്യ ശബ്ദം മാത്രം. ഒന്ന് മാറ്റിപ്പിടിക്കാൻ സമയമായെന്ന് തോന്നുന്നു. ഇത് കേട്ടതും കോയിച്ചക്കൻ്റെ ഉള്ളൊന്ന് കാളി. ഇക്കൊല്ലം ഞാനായിരിക്കും ഇര. പഴയ കാൽച്ചിലങ്കയുടെ മണിക്കിലുക്കം എൻ്റെ കാതുകളെ അലോസരപ്പെടുത്തി. എൻ്റെ മുന്നിൽ ഈ രാത്രി അവസാനിക്കുന്നില്ല, ഈ കാലച്ച നിലയ്ക്കുന്നില്ല. പക്ഷേ അവസാനിക്കുന്ന ഒന്നുണ്ട്, എൻ്റെ യൗവനം, മോഹങ്ങളുടെ മൂർച്ച, പ്രണയം. പാതിരാവിൽ വിടർന്ന പൂക്കളെ നോക്കി ഞാൻ വിസ്മയം പൂണ്ടു. എന്നാലും ഒരു സംശയം. മുല്ലപ്പൂവിനും ജമന്തിപ്പൂവിനും ഇടയിൽ ആരാണ് ജാതിത്തൈ നട്ടത്? അറിയില്ല. ചോര പുരണ്ട മേഘങ്ങൾ ഓലത്തുമ്പിൽ കുരുങ്ങിക്കിടന്നു. 1000 വിളക്ക് തെളിച്ചാലും പ്രസാദിക്കാത്ത ദൈവത്തെ ഓർത്ത് കോയിച്ചക്കൻ്റെ ചിന്തകൾ അവസാനിക്കുന്നില്ല. പൊളിഞ്ഞു വീഴാറായ കോയിക്കാവിനെ പൊതിഞ്ഞു നിൽക്കുന്ന കാട്ടുവള്ളികൾക്കിടയിൽ നിന്ന് ആരോ എത്തി നോക്കും പോലെ. എനിക്ക് ജീവിക്കണം, അമ്മയ്ക്ക് വേണ്ടി, അച്ഛനു വേണ്ടി, എന്നെ കാത്തിരിക്കുന്ന എൻ്റെ പ്രണയിനിക്ക് വേണ്ടി. കാവിലെ ഇരുമ്പ് കമ്പിയിൽ ഞാനും ഇത്ര പെട്ടെന്ന് തൂങ്ങിയാടുമെന്ന് കരുതിയില്ല. മേലേരിയുടെ കൊടും ചൂട് സഹിക്കാൻ കഴിയുന്നില്ല. ഇടയ്ക്കിടെ പ്രാണവേദന കൊണ്ട് ചിറകിട്ടടിച്ചു. കാലുകൾ രണ്ടും മുറുക്കി കെട്ടിയിരിക്കുന്നു. ഒന്നുറക്കെ കരയണമെന്ന് തോന്നി. പറന്നുപോയ തൂവലുകൾ മേലേറി ആർത്തിയോടെ വിഴുങ്ങി. ഒറ്റച്ചെടയുടെ താളം മുഴങ്ങി. കൂട്ടക്കുളം നടക്കാൻ സമയമായിരിക്കുന്നു. കോയിച്ചക്കൻ താഴേക്ക് നോക്കി. പെരുമലയൻ ചിറ്റോലയിൽ മലർന്നു കിടന്നുറങ്ങുന്നു. പുലർക്കാലെ കാവിലമ്മയുടെ തിരുമുടി ഉയരുമ്പോൾ ഞങ്ങളിൽ ആരെങ്കിലും കുരുതിയാകും. കറുത്ത ആകാശത്തിന് കീഴെ തല കീഴായി തൂങ്ങിയാടുന്ന കോയിച്ചക്കൻ്റെ പ്രതിഷേധം കോയിത്തീട്ടമായി പെരുമലയുടെ മുഖത്ത് തെറിപ്പിച്ചു. താൻ മുഖത്തെഴുത്തിന് കിടന്നതാണെന്നും മുഖത്ത് ചായല്യം പൂശിയതാണെന്നും പെരുമലയൻ വിചാരിച്ചു. തൻ്റെ പ്രതിഷേധം അടക്കാൻ കഴിയാതെ കോയിച്ചക്കൻ സർവശക്തിയോടെ ആഞ്ഞടിച്ചു. കാലിലെ കെട്ടുപൊട്ടി. അവൻ സ്വതന്ത്രനായി. പള്ളിയറയ്ക്കു ചുറ്റും ഉറഞ്ഞാടി. ഈ സമയം ആടയാഭരണങ്ങൾ അണിഞ്ഞൊരുങ്ങുന്ന പെരുമലയൻ്റെ നെഞ്ചത്ത് കോയിച്ചക്കൻ്റെ കൂർത്ത നഖങ്ങൾ കൊണ്ട് മാന്തി പൂളിച്ചു. ചെണ്ടയുടെ രൗദ്രതാളം. കോയിച്ചക്കൻ തെയ്യക്കോലമായി ഉറഞ്ഞാടി. ചിറകുകൾ നിവർത്തി തിരുമുടിയായി കാവിന് ചുറ്റും തീപ്പന്തങ്ങളുമായി കോയിച്ചക്കൻ ഉറഞ്ഞു തുള്ളി.
തന്നെ പിന്തുടർന്നവരെ അഗ്നിക്കിരയാക്കി. പിന്നീട് കോയിക്കാവിനെ ചുട്ടരിച്ചുകൊണ്ട് തീപ്പന്തവുമായി കറുത്ത ആകാശത്തിന് മീതെ പറന്നുയർന്നു. പിന്നെ അവൻ കോയി തെയ്യമായി നിലകൊണ്ടു.